എല്ലാവർക്കും ഈ സ്പൈസിന്റെ ഓണം സ്പെഷ്യൽ അത്തം പത്തിരുചി ഇന്നത്തെ വിഭവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള കിച്ചടിയാണ് കേട്ടോ. കിച്ചടിയിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് പാവയ്ക്ക വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വെണ്ടയ്ക്ക വേണമെങ്കിൽ വെണ്ടയ്ക്ക ഉപയോഗിക്കാം. അപ്പൊ ഞാൻ എടുക്കുന്നത് പാവയ്ക്കയാണ് കേട്ടോ, കൈപ്പയ്ക്ക. അപ്പൊ സിമ്പിൾ ആയിട്ടുള്ള കൈപ്പയ്ക്ക കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാ നോക്കാം. ഒരു പാവയ്ക്കയുടെ പകുതി പീസ് എടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ കട്ട് ചെയ്തെടുക്കണം. ഇതിന്റെ നേരെ സെന്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ നേരെ സെന്റർ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനെങ്ങനെ അരിഞ്ഞെടുക്കാം. മീഡിയം കനത്തില് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് തന്നെ ഒരു പാത്രത്തിലേക്ക് ഇടുക. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ സ്പൂണോ അര സ്പൂണോ ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി അത് ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. നമുക്കിനി അരക്കാനെടുക്കാനുള്ളത് ഒരു 4 സ്പൂണോ 5 സ്പൂണോ നാളികേരം എടുക്കുക. നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച്, ഞാൻ ഇപ്പം മിനിമം കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കണുള്ളൂ. അര കൈപ്പക്കയാണ് എടുക്കുന്നത് കേട്ടോ. കൈപ്പയ്ക്കാന്നും പറയും പാവയ്ക്കാന്നും പറയും കേട്ടോ. ചില ഭാഗത്ത് ഞങ്ങളുടെ ഭാഗത്തൊക്കെ അധികം കൈപ്പയ്ക്കാന്ന് പറയാം. അപ്പൊ അതിനകത്തേക്ക് നമുക്ക് അരപ്പിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു 4-5 സ്പൂണ് നാളികേരം എടുത്തിട്ടുണ്ട്. തൈര് ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. കടുക് ഒരു അര സ്പൂണ്. പിന്നെ ജീരകം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ഒരു നുള്ള്. നമ്മൾ പച്ചടിയിൽ നമ്മൾ ജീരകം ഇടാറുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഒരു നുള്ള് ഇട്ടാൽ മതി കേട്ടോ. കടുക് അര സ്പൂൺ ഇട്ടേക്കണ. പിന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട് അതിൻ്റെ അടിയിൽ പോയിട്ടോ. പച്ചമുളകും. അപ്പൊ അത്രയും നമുക്ക് പച്ചമുളകും കയറി കൂടുതൽ വേണമെങ്കിൽ അനുസരിച്ച് കൂട്ടിക്കോളൂ. നമുക്ക് ഇത് നന്നായി പിന്നെ വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇത് അങ്ങോട്ട് അരച്ചെടുത്ത് വെക്കാം. ഉപ്പിട്ടുള്ളൂ കേട്ടോ. ഉപ്പിട്ടിട്ട് അരക്കാം കേട്ടോ. നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് അറിയോ. നമ്മൾ സദ്യയുടെ അന്ന് ഉണ്ടാക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കി റെഡിയാക്കി വെക്കാം. നമ്മൾ ഭക്ഷണം കഴിക്കണേൻ്റെ ആ പപ്പടമൊക്കെ കാച്ചിന് ആ സമയമാവില്ലേ, ആ സമയത്ത് നമുക്ക് ഈ കൈപ്പയ്ക്ക് നമുക്ക് വറുത്ത് കോരിയിട്ട് ഇതിലിട്ടിട്ടാൽ മതി. കഴിക്കണേൻ്റെ തൊട്ട് മുമ്പ് ഇട്ടാൽ മതി. അപ്പം അത് അങ്ങനെ കുഴഞ്ഞു പോവില്ല. അതിന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു പാൻ വെച്ചിട്ട് ചൂടാൻ വെക്കുക. എന്നിട്ട് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് കൈപ്പയ്ക്ക വറുക്കാനുള്ളത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്കുള്ള വറവ് ഉണ്ടാക്കാം കേട്ടോ. കടുക് ഇട്ടിട്ട് കടുക് പൊട്ടിക്കുക. വറ്റൽമുളക് ഇടുക. കറിവേപ്പില ഇടുക കേട്ടോ. ഓഫ് ചെയ്തോളൂ. അല്ലെങ്കിൽ കരി. അപ്പൊ ഇത് ഏതാണ്ട് ആയിട്ടാ. നമുക്കിനി വറുത്ത് പോരെ. അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിയണേന് മുമ്പ് എടുത്തോളൂ കേട്ടോ. മുരിഞ്ഞ സ്റ്റേജില് ഇനിയെന്താ ബാക്കിയുള്ളതും കൂടെ ഇടട്ടെ കേട്ടോ. അപ്പൊ ആ രണ്ടാമത്തെ ട്രിപ്പും നമുക്ക് വറുത്ത് കോരാം. നമുക്കിനി നേരത്തെ വറുത്ത് കോരി വെച്ചില്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ താളിച്ച് വെച്ചിട്ടുണ്ടായില്ലേ കടുകും മുളകൊക്കെ, അതും ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ പരിപാടി. ഇപ്പം എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക കിച്ചടിയാണ് കേട്ടോ ഇത്. ഇപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സിമ്പിൾ അല്ലേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം താങ്ക് യു ഫോർ വാച്ചിങ്.